ഹായ് ഫ്രണ്ട്സ്, ന്യൂജനൈസ് വിത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആക്രിക്കടയിലെ നിധി തേടിയുള്ള യാത്രയിൽ നമുക്ക് കണ്ടുമുട്ടിയ കുറച്ച് സ്പീക്കർ ബോക്സുകളാണിത്. സാറ്റലൈറ്റ് സ്പീക്കറിൻ്റെ ബോക്സുകളാണിത്. അപ്പോൾ നമുക്ക് കിട്ടിയപ്പോൾ ഇതിൻ്റെ സ്പീക്കറൊക്കെ ഒന്ന് മാറി, ഇതിലിപ്പോൾ സ്പീക്കറൊന്നും കാണാനായിട്ടില്ല. അപ്പോൾ നമുക്ക് സ്പീക്കറൊക്കെ ഒന്ന് വേറെ സെറ്റ് ചെയ്ത് ഒന്ന് റീസ്റ്റോർ ചെയ്തെടുക്കാമെന്ന് കരുതി. അപ്പോൾ ഈ ചെറിയ സ്പീക്കറുകൾ റീസ്റ്റോർ ചെയ്തെടുക്കുന്ന വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോയിലോട്ട് കിടക്കും മുമ്പേ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് കിടക്കാം. ആദ്യമേ തന്നെ ഈ സ്പീക്കറുകൾ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്ത് അതിലോട്ട് ഇരിക്കുന്ന പൊടിയും ഡസ്റ്റെല്ലാം ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്യാനായിട്ടുള്ള പെയിൻറ്റും കാര്യങ്ങളും തൽക്കാലം നമ്മുടെ കൈവശം ഇല്ലാത്തത് കൊണ്ട് തന്നെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിൽ നമ്മളൊരു സ്പീക്കർ, ഇതിൽ ആവശ്യമായിട്ട് വരുന്ന ഒരു 10 വാട്ട്സിൻ്റെ സ്പീക്കർ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ആ സ്പീക്കർ യൂസ്ഡ് ആണ്, അതായത് നമുക്ക് നമ്മുടെ ഷോപ്പിൽ നിന്ന് തന്നെ എടുത്ത യൂസ്ഡ് സ്പീക്കറാണിത്. അപ്പോൾ ഈ സ്പീക്കർ നമുക്ക് ഇതിലൊന്ന് അയൺ ചെയ്ത് വർക്ക് ചെയ്തെടുക്കുന്ന വീഡിയോ ആണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ബോക്സുകൾ നിങ്ങൾക്ക് കിട്ടിയാൽ ഈ സ്പീക്കറിന് വലിയ വിലയൊന്നും മാർക്കറ്റിലാവുന്നില്ല. ഏകദേശം ഒരു 10 വാട്ട്സിൻ്റെ ഈ സ്പീക്കറിന് 80 രൂപ അല്ലെങ്കിൽ ഒരു 100 രൂപയ്ക്ക് അകത്തെ വില വരുന്നുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ മുൻപ് സോൾഡർ ചെയ്തിരുന്ന വയറെല്ലാം ഡീസോൾഡർ ചെയ്ത് എടുത്തതിന് ശേഷം പുതിയ വയർ, കുറച്ചുകൂടി നീളം കൂടിയ വയർ സോൾഡർ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഓണാക്കി ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ സ്ക്രൂ ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. എല്ലാ സ്ക്രൂസും നമുക്ക് ഇതിൽ ഇടാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് കുറച്ച് ഗമ്മ് കൂടി ചെയ്താണ് നമ്മളിതിൽ ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വയറെല്ലാം ടിൻ ചെയ്തതിന് ശേഷം കുറച്ചുകൂടി കേജ് കൂടിയ വയർ ഇതിൽ സോൾഡർ ചെയ്ത് പിടിപ്പിക്കാവുന്നതാണ്. ഒരു 12 രൂപ റേഞ്ചിൽ നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന സ്പീക്കർ വയറാണ് നമ്മളിവിടെ എടുക്കുന്നത്. 1 മീറ്ററിന് 12 രൂപയാണ് ഈ സ്പീക്കർ വയർ ഇവിടെ വില വരുന്നത്. അപ്പോൾ ഈ വയർ നമുക്ക് ഇതിൽ നിന്ന് സോൾഡർ ചെയ്തെടുത്ത്, അതുപോലെ തന്നെ നമുക്ക് കിട്ടിയ ബോക്സുകളിൽ എല്ലാത്തിലും സ്പീക്കർ പിടിപ്പിക്കാനായിട്ടുള്ള സ്പീക്കർ നമ്മുടെ കൈവശം ഇല്ല. അപ്പോൾ 2 സ്പീക്കറാണ് നമുക്ക് കൈവശമുള്ളത്. അതുകൊണ്ട് തന്നെ 2 സ്പീക്കർ ബോക്സുകൾ നമ്മളിവിടെ റീസ്റ്റോർ ചെയ്തെടുക്കുന്നുണ്ട്. സ്പീക്കറിൻ്റെ ടെർമിനലിൽ വയറെല്ലാം ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഈ കാണുന്ന ഹോളിൽ കൂടി സ്പീക്കർ വയർ പുറത്തോട്ടിട്ടിട്ട് ഒരു കെട്ട് അതിൽ കെട്ടുന്നുണ്ട്. കാരണം നമ്മൾ വലിച്ചാൽ ഈ സ്പീക്കർ വയർ സ്പീക്കർ സോക്കറ്റിൽ നിന്നും പൊട്ടിപ്പോകാതിരിക്കാനായിട്ട് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഗമ്മ് ഇതിൽ ചേർത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ സ്പീക്കറിൻ്റെ റൗണ്ട് ഭാഗത്ത് കുറച്ച് ഗമ്മ് തേച്ചതിന് ശേഷം, കാരണം ഇതിലെ എല്ലാ സ്ക്രൂവും ടൈറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. കാരണം ഇതിൻ്റെ അകത്തുള്ള പ്ലാസ്റ്റിക് എല്ലാം പൊട്ടിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ഗമ്മ് തേച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്ത് പറ്റുന്ന സ്ക്രൂ എല്ലാം ടൈറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ സ്പീക്കർ ഗ്രില്ല് ഇതിൽ കണക്ട് ചെയ്ത് വെക്കാം. സ്പീക്കർ ഗ്രില്ലും മറ്റും പെയിൻറ്റ് ചെയ്തെടുത്താൽ ഒന്നുകൂടി ഒന്ന് കാണാൻ നല്ല രസമുണ്ടാവും. ഇപ്പോൾ നമ്മുടെ കയ്യിൽ തൽക്കാലം പെയിൻറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ സ്ക്രൂ ചെയ്തതിന് ശേഷം ഇത്തരത്തിൽ 2 സ്പീക്കർ ബോക്സുകളിൽ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ഈ സ്പീക്കർ ഗ്രില്ല് വയ്ക്കുകയാണ്. അപ്പോൾ സ്ക്രൂ ചെയ്തെടുപ്പം 2 സ്പീക്കർ ബോക്സുകളും സ്ക്രൂ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഗ്രില്ലൊന്ന് ഉറപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാവുന്നതാണ്. GDA 2030 IC ഉപയോഗിച്ചുള്ള ആംപ്ലിഫയറിലൊക്കെ ചെറിയ രീതിയിൽ പാട്ട് കേൾക്കാനൊക്കെ നമുക്ക് ഈ സ്പീക്കർ ബോക്സുകൾ ഉപയോഗിക്കാവുന്നതാണ്. നല്ല ക്വാളിറ്റി തന്നെ കിട്ടും. അപ്പോൾ നമ്മളിവിടെ സ്പീക്കർ ബോക്സ് എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇവിടെ നമ്മളൊരു കാർ ആമ്പ് പോലുള്ള ആമ്പിലാണ് സ്പീക്കർ കണക്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഈ കാണുന്നത് നമ്മൾ റിസ്റ്റോർ എടുത്ത സ്പീക്കർ ബോക്സ് ആണ്. അപ്പോൾ ഇതൊന്ന് പെയിൻറ്റ് ചെയ്തിരുന്നെങ്കിൽ ഒന്നുകൂടി മനോഹരമായേനെ. അപ്പോൾ ഈ കാണുന്നത് USB മോഡ്യൂൾ എന്ന് പറയുമ്പോൾ പ്രീ ഔട്ടാണ്. ഇതിൽ നിന്നും പ്രീ ഔട്ടാണ് നമ്മൾ ഈ ബാക്കിൽ കാണുന്ന ആംപ്ലിഫയറിലേക്ക് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ പ്രീ ആമ്പ് വരുന്ന ആംപ്ലിഫയർ മറ്റും ചെയ്തെടുത്തിട്ടുള്ളതെന്ന് പറയുമ്പോൾ നല്ല വോക്കൽ കിട്ടുന്ന ഒരു ബോക്സ് പണിയാൻ വേണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ പാർട്ട് 1ഉം പാർട്ട് 2ഉം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി പാർട്ട് 3 കൂടി ആഡ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അത് കാണാനുള്ളവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. പാർട്ട് 1ൻ്റെയും പാർട്ട് 2ൻ്റെയും വീഡിയോ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, അല്ലെങ്കിൽ മുകളിൽ ടാഗ് ചെയ്തും കൊടുത്തിരിക്കാം. ഈ സ്പീക്കർ വർക്ക് ചെയ്യുന്ന വീഡിയോ ഈ വീഡിയോയുടെ അവസാനം നമ്മൾ ചേർക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.